ഹലോ, ഇന്ന് ബേബി ഫുഡിൻ്റെ അടുത്ത വീഡിയോ ആണ്. റാഗിയും ബനാന പൗഡറും കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഫ്രൂട്ട്സ് ആണ് കേട്ടോ കൊടുത്തത്. ഫസ്റ്റ് കൊടുത്തത് ആപ്പിളും മാങ്ങായും കൂടെ ആയിരുന്നു. ആപ്പിൾ ചെറിയ പീസായിട്ട് ഒന്ന് ആവിയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും. എന്നിട്ട് തീ ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഈ മാങ്ങയും കൂടെ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് ആവി കയറാൻ വെക്കും. അല്ലാതെ ഒത്തിരി കുക്ക് ചെയ്യണം എന്നില്ല. ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്ത് നമുക്കത് കൊടുക്കാവുന്നതാണ്. റാഗി പൗഡറും ബനാന പൗഡറും കൊടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ബ്രസ്റ്റ് മിൽക്കും കൂടി ആഡ് ചെയ്യാം കേട്ടോ. 1-2 സ്പൂൺ നമുക്ക് ആവശ്യത്തിന് അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി മിക്സ് ചെയ്ത് വേണമെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ബ്രസ്റ്റ് മിൽക്കിൻ്റെ ടേസ്റ്റും കൂടി വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഞാനിത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാവേ. ടാറ്റാ.